friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗോളി വെജാർ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരം പെട്ടെന്ന് ചായക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണിത്. അപ്പൊ എന്റെ വീഡിയോ എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ സാധനങ്ങൾ മൈദ, തൈര്, 2 പച്ചമുളക്, കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ബേക്കിംഗ് സോഡ. ആദ്യം ഒരു പാത്രം എടുക്കാം. അതിലേക്ക് 2 കപ്പ് മൈദ ഇടാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മൈദ ഇടാം. അര കപ്പ് തൈര് ഒഴിച്ചെടുക്കാം. ഇത് ഇളക്കി കൊടുക്കാം. നല്ല മിക്സ് ആക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. രണ്ട് കപ്പ് തേയില ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാം. 2 പച്ചമുളക് ഇടാം. ആവശ്യത്തിന് കരിവേപ്പില ഇടാം. കുറച്ച് ബേക്കിംഗ് സോഡ ഇടാം. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. അധികം വെള്ളം ആയിക്കൂടാ, അധികം കട്ടി ആയിക്കൂടാ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതിന്റെ കളർ മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പൊ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതായിപ്പോ കളർ മാറി വന്നിട്ടുണ്ട്. ഇത്ര കളർ മതി. അപ്പൊ ഇതാ നമ്മളെ ഗോളി വെജ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ